ஹலோ கேஸ், வெல்கம் டு தமிழ் பசங்க ரியாக்ஷன். ஸோ இது வந்து பார்த்தீங்கன்னா மறுபடியும் கும்பல் வந்து கமெண்ட் செக்ஷனில் வந்து இருப்பாங்க. எப்பவுமே ரொம்ப நாளாக கேட்டுட்டு இருக்காங்க. ரெண்டு வாட்டி போலில் போட்டு செகண்டாக வந்துடுச்சு, பார்க்க முடியாமல் போயிட்டு இருந்தது. அண்டு ரெகுலராக ஸ்பேம் பண்ணிட்டு வருகிறாங்க, இன்னும் பண்ணுகிறாங்க. ஸோ ரெடியாக இதை பார்த்துலாம் முடிவு பண்ணுறோம். ஸோ இன்னைக்கு நம்ம பார்க்க போகிற படம் வந்து இன்னொரு படம் சொல்லுவாங்க, இது சோட்டா மும்பைன்னு சொல்லுவாங்க. லாலை டந்து நினைக்கிறேன். ஸோ மும்பை போலீஸ். ஸோ இந்த படம் யாராவது டைரக்ட் பண்ணியிருக்கா? ரோஷன் ஆண்ட்ரூஸ். அண்ட் இந்த படத்தோட காஸ்டிங் யார் பார்த்தீங்கன்னா? பிருத்திவிராஜ், சுகுமாரன், ஜெயசூர்யா, ரஹ்மான். ரஹ்மான் யார்? இந்த துருவங்கள் பதினாலு வந்து அப்புறம் நாயர். அதே மாதிரி இன்னும் நிறைய இருக்கு. காஸ்டிங் நினைக்கிறோம். இது வந்து நியோ நாய்ஸ் சைக்கலாஜிக்கல் த்ரில்லர் ஃபிலிம்னு சொல்றாங்க. லாஸ்டா நம்ம பார்த்த நியோ நாய் என்ன சொல்லு? பிக் பி சைக்காலஜிக்கல் த்ரில்லர். ஓகே, அது வந்து நம்ம ரோட் ஷாக் பார்த்தோம்ல, சைக்காலஜிக்கல் த்ரில்லர். ஸோ ஓகே கைஸ், ஸோ இந்த அந்த படத்தோட காஸ்டிங் ஆன்லைன் எல்லாமே. ஸோ இதுக்கப்புறம் நம்ம லாங் வெயிட்டட் மும்பை போலீஸ். நீங்கள் ரியாக்ஷன் பண்ணுறீங்க இல்லை ஃபுட் ரிவ்யூ பண்ணுறீங்க? நீங்கள் வந்து க்ரோம் பேட் சரவணா ஸ்டோர்ஸ் கீழே பார்த்தீங்கன்னா ஒரு கடை இருக்கும், அந்த கடையில் போய் வாங்குவீங்க, அங்கே தான் இதெல்லாம் கிடைக்கும். என்னோட சம்மந்தம் இல்லாமல் மேக்கப்பாக ஃபஸ்ட்டு போடுறாங்க. என்ன லூடோ ஆச்சு இது? தானே சுடோகோ. இது மும்பையில் நடக்குதா? இது அந்த இல்லை முன்னாடி இருக்க லாரில இருந்து ஏதோ பேக்கேஜ் விழுந்துருச்சு, அது கண்ட்ரோல் பண்ணாம விழுந்துட்டா. மூணு பேர் விழுந்து வாரியன்ஸ் போகிறாரா? கொஞ்ச நாள் கேஸ் ஹாஸ்பிட்டலில் கழிச்சு போகிறாரு. கேஸ் ஆனால் ரிசால்வ் பண்ணிட்டார் போல. ஓஹோ, இதே ரோடில் வச்சாயிருந்தோம் 14 முன்பு. ரஹ்மான் வாய்ஸ் இல்லைன்னு நினைக்கிறாங்கல்ல. அப்படியா? பெட்டன்னு நீ வண்டி திரிச்சப்போ அவிட தட்டி மறைஞ்சு. പക്ഷേ ആ കേസ് നീ സോൾവ് ചെയ്തിരുന്നു ആക്സിഡന്റിന് തൊട്ട് മുൻപ്. നമ്മൾ കണ്ടു പിരിഞ്ഞെടുത്തു നിന്നും ഇവിടം വരെയുള്ള ദൂരത്തിനിടയിൽ എവിടെയോ വെച്ച് നീ കണ്ടെത്തിയ പ്രധാനപ്പെട്ട ഒരു തെളിവ്, ഒരു സ്റ്റേറ്റ് മുഴുവൻ ഫോളോ ചെയ്യുന്ന കേസ് തെളിയിച്ച ഒരു വൈറ്റൽ ക്ലൂ. പക്ഷേ അതെന്താണെന്ന് പറയുന്നതിന് മുൻപ്, പ്രതി ആരാണെന്ന് പറയുന്നതിന് മുൻപ് ആക്സിഡന്റ്, അതെന്തായാലും ആ ഗ്യാപ്പിൽ ഈ കേസ് തെളിഞ്ഞിട്ടുണ്ട്. ഓക്കേ, ലക്ക് ആപ്സ് തന്നെ നീന പോട്ട് അഡിറ്റ് നടി പോങ്ങ പോര് നമ്പർ എന്ന പാടിനെ സ്റ്റോറി കൊഞ്ച സ്റ്റാർട്ടിംഗ് ഹുക്ക് അപ്പ് பண்றாங்க. മേക്കപ്പ് സമയ പോട്ട് അന്നാൾ ദാ പോട്ടിരാങ്ങ പോല. ഫസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റ് കണ്ണെല്ലാം വേറെ. നിന്റെ വണ്ടിയുടെ ഡാഷ് നകത്തുണ്ടായിരുന്നു 10A A10. கண்ணே ப்ரோ பண்ணிப்பா. தெல்லடா ஏதாவது எனக்கு சொல்யூஷன் எடுத்து கழிச்சு. ஏ தங்கச்சி பேசுறா, ரெஸ்டாரண்ட் இருந்து ஒரு எல்லாமே மந்திரி. ஹலோ. ஆ, நீ கழிச்சிட்டு கிடந்தோ? நான் ஒரு 10:30 ஆகும். எஸ்கியூல ஓ தங்கச்சி கல்யாணம் பண்ணிடுறானே அவரு? அவனு குழப்பൊന്നും இல்ல இல்லனே. நான் வரேன். ஓகே, அச்சானா நான் வரണ്ടല്ലോ, ஒரு மீட்டிங் உண்டு. I'm already late. വരണമെന്നുണ്ടെങ്കിൽ വേണ്ട, ഞാൻ രാവിലെ വരാം. വി വിൽ ടോക്ക്. അവിടെ ആ ഫ്ലാറ്റിൽ എൻ്റെ കൂടെ വേറെ ആരും ഇല്ലല്ലോ. ഐ മീൻ, ഡു ഐ ലിവ് വിത്ത് സംബഡി? നോ. எப்பரா சின்ன வருஷத்துல மந்திச்சா? எத்தனை வருஷத்துல மந்திச்சா? எல்லாமே வந்துட்டு சப்பே கூட ஞாபகம் இல்லை பரா அவருக்கு. சார், ரெஸ்டாரண்ட் பேர் கூட. എക്സ്ക്യൂസ് മീ സാർ, ഈ അഡ്രസ് എവിടാന്നൊന്ന് പറയാമോ? ഞാൻ
മസിൽ മെമ്മറിയാ. റിഫ്ലക്സ് ഭയങ്കര ஒரு அந்த கரத்தை கிட்ட மாதிரி அச்சுட்டு இவரு பேர் ஏதோ ஒரு மேடா அவரு இவரு பீஷ்மா பரமே வந்தார்ல முறுக்கு ஓடிக்கிற மாதிரி வச்சு போட்டாரு அப்படிதான் வந்து இப்படிதான் சவுண்ட் கேட்டுல கரெக்ட் முறுக்கு டர்க்குன்னு அங்கே போயிடுவாங்க ஊரு அடியா പോലീസ് കൂടെ വന്നിരുവാണോ ഇന്നലത്തെ ഇൻസിഡന്റ് കൂടിയായപ്പോ ഇവിടെ എല്ലാവരും ആകെ ഷേക്കനായിട്ട് നിൽക്കുകയാണ്, എസ്പെഷ്യലി സ്ത്രീകളും കുട്ടികളും. സാറിനറിയാലോ ഫാമിലിക്ക് മാത്രമെന്ന റൂള് ഞങ്ങൾ മാറ്റിവെച്ചത് ഫ്ളാറ്റിലൊരു പോലീസ് ഓഫീസർ ഉണ്ടാകുന്നതിൻ്റെ സേഫ്റ്റി വിചാരിച്ച. പക്ഷേ ഇതിപ്പോൾ ഒന്നുകിൽ സാറിനെ തല്ലാൻ ആരെങ്കിലും വരും ഇന്നലത്തെ പോലെ, അല്ലെങ്കിൽ ഭീഷണിയായിട്ട് വരും. ഇതൊന്നുമല്ലെങ്കിൽ വെള്ളമടിച്ച് സാറ് തന്നെ പിടിച്ചിട്ടുണ്ടാക്കാം. കഴിഞ്ഞ മാസം കുടിച്ചിട്ട് നാരായണ സാറിൻ്റെ വൈഫിനോടൊക്കെ സാർ ഉപയോഗിച്ച ഭാഷ അല്ല വളരെ ഫ്ളാറ്റിലുള്ള എല്ലാവർക്കും വി ആർ ഫെഡ് സാർ ഇവിടെ നിന്ന് മാറണം. Hey Tony, you back? ഒന്നും വിളിച്ചുപോലും ഇല്ല. ഞാൻ ഇന്നലെ ഡിസ്ചാർജ് ആയതേ ഉള്ളൂ. രണ്ട് ഇന്റർനാഷണൽ സർവീസസും കൂടി ഓപ്പൺ ചെയ്തു. ക്രേസി സ്കെഡ്യൂൾ. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ലിറ്ററലി ഞാൻ ആകാശത്ത് തന്നെയാണ്. ഹോസ്പിറ്റലൊന്നും വരാൻ പോലും പറ്റിയില്ല. ബട്ട് യു ലുക്ക് ഗുഡ് മാൻ. താങ്ക്സ്. താങ്ക്സ്. ദാറ്റ്സ് ന്യൂ. എനിവേസ് 1 o'clock ടു ഖത്തർ. ഗോട്ട് റഷ്. കെയർ. ഐ ഡ്രോപ്പ് യു സം പ്ലേസ്. വേണ്ട. എനിക്ക് വണ്ടിയുണ്ട്. ലാൻഡ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് വരാം. ഇറ്റ്സ് ബീൻ എ വൈൽ. ഒരു ടിവിക്കാരൻ സജീവ് കേസിന്റെ കാര്യം ചോദിച്ചു. രാവിലെ വിളിച്ചിരുന്നു ഒരു പത്രക്കാരൻ. I feel like a puppet. Relax. Give it some time. ഇന്നലെ വന്നവർ ആരാണെന്ന് അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ നമുക്ക്. അത് ആരാണെന്നല്ല, എന്തിനാണെന്നാണ് എനിക്ക് അറിയേണ്ടത്. ആൾക്കാരെ ചൂണ്ടിക്കാണിച്ച് പേര് പറഞ്ഞ് തന്നാ പോരാ. അവരൊക്കെ എനിക്ക് ആരാണെന്നാണ് എനിക്ക് അറിയേണ്ടത്. മുന്നിൽ വന്ന് നിൽക്കുന്നത് ശത്രുവാണോ കൂട്ടുകാരനാണോ എന്ന് പോലും എനിക്കറിയില്ല. നിങ്ങളടക്കം ഇപ്പൊ എന്റെ മുന്നിൽ ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. നീ അന്വേഷിച്ചിരുന്നത് ക്രൈം നമ്പർ 1476/2012 കേസ് ഡയറിയിൽ നീ കണ്ടെത്തിയ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. പ്രസിഡന്റിന്റെ ഗാലൻട്രി അവാർഡ് ബഹുമാനപ്പെട്ട ഗവർണറിൽ നിന്ന് ഏറ്റുവാങ്ങാൻ മട്ടഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് സ്ഥാനം ശ്രീ ആര്യം ജോൺ ജേക്കബിന് മെഡലും പ്രശംസാ പത്രവും നൽകുന്നതിന് ബഹുമാനപ്പെട്ട ഗവർണറോട് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. പലപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒരു IPS ലേബൽ എന്റെ കയ്യിൽ എങ്ങനെ വന്ന് വീണു എന്നോർത്ത്. അതെങ്ങനെയായാലും ചെല്ലുന്നിടത്തൊക്കെ വില കൂട്ടിത്തരുന്ന ഒരു പ്രീമിയം സ്റ്റാറ്റസ് സിമ്പിളിനപ്പുറം ഒരു ബഹുമാനവും ഞാൻ ഈ പദവിയോട് കാണിച്ചിട്ടില്ല. ഇന്നിപ്പോൾ പോലീസ് ഫോഴ്സിൽ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതിയും വാങ്ങി നിൽക്കുമ്പോൾ എനിക്ക് തന്നെ അറിയാം എന്നെപ്പോലൊരു ബിലോ ആവറേജ് ഓഫീസർക്ക് ഇത്. സ്നൈപ്പറാ
ഇല്ല സർ. ഒരു ബഹുമാനവും ഞാൻ ഈ പദവിയോട് കാണിച്ചിട്ടില്ല. ഇന്നിപ്പോ പോലീസ് ഫോഴ്സിൽ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതിയും വാങ്ങി നിൽക്കുമ്പോൾ എനിക്ക് തന്നെ അറിയാം, എന്നെ പോലെ ഒരു ബിലോ ആവറേജ് ഓഫീസർക്ക് ഇത് മുറിവിൽ ഗൺ പൗഡർ റെസിഡ്യൂ തീരെ കുറവാ എന്ന് പറയുമ്പോ അകലെ നിന്നുള്ള ഫയറിംഗ് ആയിരിക്കും. സ്റ്റേഡിയത്തിന് പുറത്തും ഒരു 50 മീറ്റർ ചുറ്റളവിൽ നോക്കി. സർ, 50 മീറ്ററിനപ്പുറം കാറ്ററേജ് പോകണമെന്നുണ്ടെങ്കിൽ അത് തിക്കിലും തിരക്കിലും പെട്ട അവൻ സാധിയില്ലല്ലോ. എനിക്ക് തോന്നുന്നത് സീനിൽ നിന്ന് അതാരോ റിമൂവ് ചെയ്തതാണ്. അതൊക്കെ വെറുതെ പുസ്തകത്തിൽ പറയുന്നതാ മാഡം. പല കേസുകളിലും തോക്കേതായാലും വിക്ടിംസിന്റെ മുറി ഒരേപോലെ ഇരിക്കും. കാറ്ററേജ് കിട്ടാതെ നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. ആൾക്കെന്താ പേരില്ലേ? അതോ അത് നിങ്ങളൊക്കെ അങ്ങ് മറന്നുപോയോ? ജീവിച്ചിരുന്നപ്പോൾ കാണിച്ച അതേ റെസ്പെക്ട് കൊടുക്കാം. He is not just a bloody victim. Is that clear? Yes, sir. ബാലിസ്റ്റിക് എക്സ്പെർട്ട് പറയുന്നതനുസരിച്ച് കാറ്ററേജ് വന്നിരിക്കുന്നത് 100 മുതൽ 200 മീറ്റർ വരെ അകലെ നിന്നാണ്. ഏതൊരു ഹൈലി സൊഫിസ്റ്റിക്കേറ്റഡ് റൈഫിളിൽ നിന്നും ഒരു എക്സ്പേർട്ട് ഷൂട്ടറിന്റെ 1 perfect shot. മോസ്റ്റ് പ്രോബബ്ലി എ ഗൺ വിത്ത് എ സൈലൻസർ. അദ്ദേഹം പറയുന്നത് ശരീരത്തിലെ മുറിവിൻ്റെ ആംഗിളും ഈ പറഞ്ഞ ദൂരവും വെച്ച് നോക്കുമ്പോൾ ഗ്രൗണ്ടിന്റെ ഇടതുഭാഗത്തുള്ള ഏതോ ഒരു ബിൽഡിംഗിന്റെ 5th or 6th നിലയിൽ നിന്നാണെന്നാണ്. അപ്പോൾ നമുക്ക് തെറ്റിയിട്ടില്ല. ഇല്ല. തിരുട്ടുമുളി മുളിച്ചാല അവളെ തൊട്ടുപോയാ നീ പായെഴുന്നേൽക്കില്ല. എങ്ങനെ തൊട്ടാലാണ്? ഇങ്ങനെ എടുത്തിടറോ ജീപ്പിലെ സർ. ഇങ്ങോട്ട് അടക്കണം. ഇവളെ റൂഡാ പോച്ചു ടീച്ചർ. തിക്ക മുസ്റ്റാഷ്. ഇതിനേക്കാൾ നീണ്ട മുഖം. ക്യാമറയിൽ പാത്തു കണ്ടു സൊല്ലുമ്പോ പേസോട്ട് ஆப்போசிட்ல ஒருத்தர் கூட்டி வர பொம்பளை செருப்பு போட்டு அவர மாதிரி தான் நாடோடி இல்ல
പാർട്ടിക്കിടെ അയാളുമായിട്ടുണ്ടായ എനി പ്രോബ്ലം? നോ ഷുവർ യാ യാ അവനെ പോലീസും മറുപടി ആണ്. ഈ കാർ ഞാനല്ല, മറ്റാരും ഈ കാർ. ഒരു റോയി അറിയോ? കൊച്ചിയിൽ ഒരു നൊട്ടോറിയസ് ഗുണ്ടയാണ്. നോ, അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ഒരാളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇത് ചെന്നൈയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നുള്ളതാണ്. മറ്റു മെട്രോസിൽ നിന്നുള്ളത് വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. வைஃப் அப்படி பிஹேவ் பண்ணதுனால தான் அவன் ஸ்டார்டிங் சீன்ல சண்டை போட வந்திருப்பானோ தெரியலையே. ஆள் கூட்டு வந்து அடிக்கடி வந்தான் ஃபிளாட்டுக்கு என்டர் ஆகும். ஹி வாஸ் மோர். வந்து போற வழியில தான் இவர் கண்டுபிடிச்சிருக்காரு. பிரதியை நான் கண்டத்தி. எஸ் வர. பிளான் பண்ண மாதிரியே இருக்கு. அந்த ஒரு இடத்துல மட்டுமா மார்க்ஸ் இருந்தது, அங்கங்க இருந்தது இல்ல, ரெண்டு இடத்துல இருந்து என்று பரையும்போது ஆக்சிடென்ட் நடக்கிற நேரத்தை எனக்கு அறியாமாயிருந்து എന്റെ ഈ കണ്ടീഷനിൽ ഹയർ ഒഫീഷ്യൽസിന്റെ പെർമിഷൻ കിട്ടാൻ. ഞാൻ പറഞ്ഞല്ലോ, ഒരു ആക്സിഡന്റ് എന്നതിനപ്പുറം ഒരു ഡീറ്റെയിലും ഒരാൾക്കും അറിയില്ല. നിനക്കും എനിക്കും നിന്റെ ഡോക്ടർക്കും ഒഴിച്ച് അങ്ങനൊരു സീക്രസി ഞാൻ മെയിൻറ്റെയിൻ ചെയ്തത് ഈ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ്. എന്റെ സർട്ടിഫിക്കറ്റ്, ഞാനും ഹയർ ഒഫീഷ്യലാണല്ലോ. Memories of murder no. It's not easy, I know. But let's go for it. ഇതിനേക്കാൾ വലിയ റിസ്കുകൾ ആന്റണി മോസസ് എടുത്തിട്ടുണ്ട്. ഇപ്പോ ഡ്രൈവിംഗ് അറിയാമെങ്കിൽ അത്, സ്വിമ്മിംഗ്, ഗെയിംസ് ദാറ്റ് യു ആർ ഫാമിലിയർ വിത്ത്, പിന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ് ലെസൺസ്, അതിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. பிக் பில வந்த வீடு மாதிரி இருக்குது. அதே ஏரியா தான் போல. எர்ணாகுளம் சொன்னாங்க. പന്ത്രണ്ട് പേരുണ്ട് സാറിന് ചുറ്റും, ആരും വെറും കൈയോടെ അല്ല നിൽക്കുന്നതും. അന്ന് നടക്കാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ നേരിട്ട് സാറിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ സാർ എൻ്റെ കുടുംബത്തിൽ കയറി മേയുമെന്ന് എനിക്കറിയാം. മാന്യമായിട്ട് ടാക്സി ഓടിച്ച് ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ ജീവിച്ചിരുന്ന ഞാനിപ്പോൾ ഈ നിലയിലായെങ്കിൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം സാറിന. ആ പോലീസുകാരൻ മരിച്ച സംഭവത്തിൽ എനിക്കൊരു പങ്കുമില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞേനെ സാറേ. എനിക്കൊരു പേടിയില്ല. അതിലും എന്നെ പെടുത്താൻ നോക്കരുത്. ഒത്തിരി പേരുടെ ശാപം മേടിച്ചു കൂട്ടിട്ടല്ലേ ആവശ്യത്തിന്. രണ്ടുമേ കിട്ടുന്ന ഒരു ടൈമിൽ
ഇവിടെ വന്നപ്പോഴാണ് നിങ്ങൾ ജോയിൻ ചെയ്ത വിവരം അറിഞ്ഞത്. How are you? I am okay. Please. വരുന്നതിന്റെ പിന്നത്തെ സൺഡേ ഐ ബി എക്സ്പെക്ടിങ് യു. ഞാൻ എത്തിക്കോളാം. எல்லார்கிட்டயும் பிரச்சனை ஒழிச்சு வச்சுக்கிறேன். ஏ என்னடா பண்ணி சூப்பர் நண்டா போலீஸ் அது இவரோட ஐயர் ஆபீசர் அதெல்லாம் மரியாதை தெரியல கண்டதா. ஆமாண்டா அங்கே இருந்த விழிச்சிருந்தோம். നീ കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ചെയ്തോന്ന് ചോദിച്ചപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവുന്നു. അതാണ് അടുത്ത സ്റ്റെപ്പ്, നോയിങ് ഹൂസ് ഹൂ ആൻഡ് വാട്ട്സ് വാട്ട്. അത് മറന്നിട്ടില്ലാന്ന് തോന്നുന്നു. റഹ്മാൻ വലിയ ഡൗട്ട് ആയിരിക്കില്ല കച്ചില്ല പില്ലാ പറ്റില്ല ജഗദീഷ് മാറി എങ്ങനും തീരുവോ? സാറ്റർഡേ പറ്റിയിരുന്നെങ്കിൽ അല്ല സാറ് വേണേലും വണ്ടിയിലേക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ. ഹൗ ഡു ഐ നോ ദാറ്റ് യു ആർ എ പോലീസ്മാൻ? ഷോ മീ റെഡി. പച്ചക്കാര് ഇരുക്കില്ല മറ്റോ നേരെ പോയിരിക്കുന്ന അതിനാ ഉറപ്പാ. ഗണ്ണുണ്ടല്ലോ ഒരത്യാവശ്യത്തിന്, തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോ എടുത്ത് ഉപയോഗിക്കാൻ തന്നെ തന്നിരിക്കുന്ന ഒരു വിഷമവും വിചാരിക്കണ്ട. അവനവന്റെ തടിയേക്കാ വലുതല്ല കണ്ടവന്റെ ജീവൻ. ഒരാളിവിടെ വേണം, നിങ്ങൾ കൂടെ വാ. ആ ഉള്ള വേരിയേഷൻ തരത്തില്ല. അന്ന് ക്യാപ്റ്റൻ വന്നു ക്യാപ്റ്റൻ വന്നു എൻ്റെ പേര് ഫ്രണ്ട്സ് തന്നെ ഇല്ല ഇപ്പോൾ സാർ. വരുന്ന വരവിന് അവർ ഈ സ്ട്രീറ്റ് ലൈറ്റ് മുഴുവൻ എറിഞ്ഞു പൊട്ടിച്ചു. ഇരുട്ടാക്കിയിട്ട് കയറി അറ്റാക്ക് ചെയ്യാനായിരുന്നു തോന്നുന്നു പ്ലാൻ. ഇതുവരെ ഒന്നും ചാർജ് ചെയ്തിട്ടില്ല. സാറ് വരട്ടെ എന്ന് വിചാരിച്ചു. ആ ക്യാപ്റ്റന്റെ മെഡിക്കലും കഴിഞ്ഞു. 30 mg കൂടുതലാണ് ബ്ലഡിൽ ആൽക്കഹോളിന്റെ അളവ്. അതും ഇതുവരെ പേപ്പറിലാക്കിയിട്ടില്ല. എക്സ്ക്യൂസ് മീ പ്ലീസ്. കുറച്ചുകാലം ക്യൂ വൺ ബ്രാഞ്ചിൽ ഉണ്ടായിരുന്നു. ഈ ടെററിസ്റ്റുമായിട്ടുള്ള ഏർപ്പാട് പറ്റാത്തതുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഓണേഴ്സ് പാർക്കിംഗ് ഈസ് ഫൈൻ ബട്ട് ഐ ആം നോട്ട് ഹാപ്പി വിത്ത് ദ വിസിറ്റേഴ്സ് പാർക്കിംഗ് ഏരിയ.
it looks clumsy. Aryan, come on. വേറെ ഏത് കാര്യത്തിനെ കുറിച്ച് ഓർത്ത് ഡിസ്റ്റർബ്ഡ് ആയാലും ഞാനത് എങ്ങനെ എടുത്തു എന്ന് ഓർത്ത് വിഷമിക്കണ്ട. അതാ മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ കളഞ്ഞു. മുംബൈ പോലീസ് അടി വാങ്ങണം. അടി വാങ്ങണം ഞാൻ. ക്യാപ്റ്റൻ, ഇത് ക്യാപ്റ്റനുക്ക് മേലെ വത്ത ഷിപ്പോട് ക്യാപ്റ്റൻ. എന്നടി പണ്ട എന്നാ പണ്ട എന്നവർ ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു നേരാവും തോന്നുന്നു. ഇല്ലെന്നേ, യൂഷ്വൽ കോട്ട. അവൻ താ എൻ്റെ അടുത്തുണ്ട്. ആനി. ഓ ആ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു നീ അവളുമായിട്ട് ആ വഴിക്ക് അങ്ങ് പോകുമെന്ന്. என்ன பண்ணடா നല്ലതാ, അവന്റെ തലയൊന്നും തണക്കട്ടെ. എന്തോ ഭാഗ്യത്തിന് ആ ഒരു കൺഫ്യൂഷനിൽ ആരാ അടിച്ചെന്ന് ഉറക്ക് പിടികിട്ടിട്ട്. പിന്നെ ഇത് കേസ് വേറെയാ. പോരാഞ്ഞതാ ഇവന്മാരും ഫുൾ സിംഗിളാ. ACP ആന്റണി മോസസ്, നിക് നെയിം റാസ്കൽ മോസസ്, ഇസ് അലജഡ്ലി ദ മെയിൻ ട്രബിൾ മേക്കർ ഓഫ് ദ ത്രീ. അഭിമാനം തോന്നുന്നുണ്ടല്ലേ. ഒരപേക്ഷയുണ്ട് രണ്ടുപേരോടും. എന്റെ ഒറ്റയാളുടെ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ ഹൈദരാബാദിലേക്ക് വിടുന്നത്. അവിടെയുള്ള ഒരാഴ്ച കൊണ്ട് എന്റെ പേരില്ലാതാക്കരുത്. സണ്ണി, ആ കാറിന് മുമ്പിലേക്ക് ഒന്ന് കയറ്റി നിർത്തുക. ഏയ് ആര്യൻ, എന്തായി കാണിക്കുന്നത്? കം ഓൺ ആര്യൻ. ഹൈദരാബാദിൽ നാഷണൽ അത്ലറ്റിക്സ് മീറ്റിൽ പങ്കെടുക്കാനെത്തിയ 5 കായിക താരങ്ങളെയാണ് മൂന്നംഗ മാവോയിസ്റ്റ് സംഘം തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയ കായിക താരങ്ങളുടെ ജീവന പകരം തിഹാർ ജയിലിൽ കിടക്കുന്ന തങ്ങളുടെ 7 അവർ ഹൈദരാബാദ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിളിച്ചറിയിച്ചത്. 1 മണിക്കൂർ മുൻപായിരുന്നു സംഭവം. ഒന്നര ഏക്കറിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു 5 നില കെട്ടിടം. ഞങ്ങള് 12 പേരായിരുന്നു. ടോട്ടൽ സീക്രസി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഓപ്പറേഷൻ ആയിരുന്നു. 2 പേരുള്ള ഗ്രൂപ്പ്സായി ഞങ്ങൾ ആ ബിൽഡിംഗ് മുളഞ്ഞു. ഞാനും ഞങ്ങൾ തോന്നിയപ്പോഴേ അവന്മാര് ഷൂട്ട് ചെയ്ത് തുടങ്ങി. 4th ഫ്ലോറിൽ സ്റ്റെയർ കേസ് എടുക്കാതെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അവന്മാരെ പുറത്തിറക്കുക. 2 കൽപ്പിച്ച് മുറിയിലേക്ക് ടിയർ ഗ്യാസ് ഷെല്ലെറിഞ്ഞു. 3 പേരും സഡനായി പുറത്തിറങ്ങിയ മൊമെന്റിൽ തന്നെ 3 bullets 3 seconds. Who shot them? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? പത്രത്തിലും ടിവിയിലും ഒന്നും കണ്ടില്ലേ? അത് നാട്ടുകാർ വിശ്വസിച്ചോളൂ. Come on. Tell me. ഞാനും ഫയർ ചെയ്തതാ, പക്ഷെ പ്രതീക്ഷിച്ച സ്ഥലത്തേക്കൊന്നുമല്ല പോയത്. പിന്നെ എങ്ങനെയാ അങ്ങനെ ഒരു ന്യൂസ്? പറഞ്ഞല്ലോ, ഞാനും ഫയർ ചെയ്തിരുന്നു. മറ്റു ഓഫീസേഴ്സ് എത്തിയപ്പോൾ ഞാൻ നിൽക്കുക. ഞാനാ ഷൂട്ട് ചെയ്തതെന്ന് അവർ തെറ്റിദ്ധരിച്ചു. അതുമ്പോൾ മാറ്റാനും പോയില്ല. പിന്നെ എന്നെ കൊണ്ട് പറയിക്കാനും സമ്മതിച്ചില്ല. അപ്പോഴേക്കും മീഡിയക്കാരെത്തി. അവരോടും ഇവനും മറ്റുള്ളവരും എൻ്റെ പേര് പറഞ്ഞു. അതിനോടകം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സ്റ്റേജിലേക്ക് ഇത് മാറി. നിങ്ങൾക്കതിൻ്റെ സീരിയസ്നെസ് അറിയില്ലേ? എന്തെങ്കിലും ഒരു എൻക്വയറി വന്നാൽ? ഹാ, എന്ത് എൻക്വയറി? അത് അവിടെ തന്നെ ക്ലോസ് ആയ ചാപ്റ്റർ. വല്ലാത്ത ചമ്മലുണ്ടായിരുന്നു ചെയ്യാത്ത കാര്യത്തിന് ക്രെഡിറ്റ് എടുക്കുന്നതിൽ. ഒരു അപ്പാടെ സന്തോഷം കണ്ടപ്പോഴാണ്. എന്തിന്റെ പേരിലാണെങ്കിലും എന്നെ കുറിച്ച് അപ്പം മതിപ്പോടെ സംസാരിക്കുന്നത്. അവനാണെങ്കിൽ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അവനെടുത്തോട്ടെ. ഇന്നും ഫേമസ് ആയിട്ട് വരെ. സോ ഗൈസ്, ഗുഡ് ന്യൂസ് ആൻഡ് ബാഡ് ന്യൂസ്. ഏതാ ആദ്യം വേണ്ടത്? ബാഡ് ന്യൂസ്. ആന്റണിക്ക് ട്രാൻസ്ഫർ ഗുജറാത്ത് കേഡറിലേക്ക്.
ആസ് ഡി സി പി. 2 മാസത്തിനുള്ളിൽ ചാർജ് എടുക്കണം. റിലാക്സ്, അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ തന്നെ നിൽക്കാൻ പറ്റുമോ? ഏത് പാതാളത്തിലായാലും നമുക്കെന്താടാ, പിന്നെ ഇതുപോലെയുള്ള കഴിവറ മക്കളെ കിട്ടില്ല. അതേ ഉള്ളൂ, സോറി. ഇത് കഴിഞ്ഞ 18 ദിവസത്തെ എന്റെ പേഴ്സണൽ ഫൈൻഡിങ്സ് അടങ്ങിയ ഡയറി രണ്ടും വായിക്കണം. ചില സമയത്ത് ഇടകലർത്തി വായിക്കണം. എന്നിട്ട് എല്ലാ അർത്ഥത്തിലും പൂർത്തിയായ കേസ് ഫയലിന്റെ ബ്ലാങ്ക് ആയി കിടക്കുന്ന ഒരേ ഒരു പേജ്, ദി വെരി ലാസ്റ്റ് പേജ്, നീ പൂരിപ്പിക്കണം. നിനക്ക് അതിന് പറ്റും. ഞാൻ സംസാരിച്ച് അവരെ കൊണ്ട് അത് പിൻവലിപ്പിച്ചിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നാണക്കേട് ഉണ്ടാകരുതെന്ന് വിചാരിച്ചിട്ടാ ഞാനത് ചെയ്തത്. അല്ലാതെ ആ കംപ്ലൈന്റിൽ കാര്യമില്ല എന്ന് തോന്നിയിട്ടല്ല. വാട്ട് യു ഡിഡ് വാസ് റിയലി ബാഡ് ആൻഡ് ചീപ്പ്. പ്രതിയോടൊന്നല്ല, ആ രീതിയിലല്ല ഒരു പോലീസ് ഓഫീസർ ആരോടും പെരുമാറേണ്ടത്. ഹലോ, ഞാനാ ചേട്ടാ. എനിക്ക് ചേട്ടനെ ഒന്ന് കാണണം. ഇങ്ങോട്ട് വരണ്ട, നാളെ വൈകിട്ട് 7 മണിക്ക് ഒരു 15 മിനിറ്റ് മതി. അത്യാവശ്യം ആയതുകൊണ്ടാ ചേട്ടാ. ഇക്കറിയരുത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇക്ക അത് മാറിയതുപോലെ എനിക്ക് തോന്നുന്നു. ഒരുപാട് നേരത്തെ സൈലൻസും ഒരുപാട് ആലോചനയും ഒക്കെ ആയിട്ട്. ചേട്ടനെ അറിയാലോ, എന്നോട് എല്ലാം പറയുമായിരുന്നു ജോലിയിൽ ഉണ്ടാവുന്ന ഏറ്റവും ചെറിയ ടെൻഷനെ പറ്റി പോലും. പക്ഷെ ഇതിപ്പോ അതിപ്പോ തന്നെയായിരിക്കും എന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അതിനും അപ്പുറമുള്ള എന്തൊക്കെയോ ഉണ്ടെന്ന്. ചേട്ടനൊന്ന് സംസാരിച്ചു നോക്കണം. ഒരു സംസാരവും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്നവരാണല്ലോ നിങ്ങൾ. എനിക്കിത് പറയാം, ചേട്ടൻ മാത്രമേ ഉള്ളൂ. യെസ്, ഇതുപോലെ ഒന്നായിരുന്നു. ഇതേ കാരണമെന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. But it looked exactly like this. Color adu thane ayirunnu. Adhe, green. Color blind en pole. Oh, light la maarudhu appindhu idu pole. Yellow light adichirukku pole kada. Appo paavam andha ivaru captain. എന്താടോ പുതിയ ഓരോ ശീലങ്ങള്? സാർ, പറ്റുമെങ്കിൽ ഇതൊന്നും ഒഴിവാക്കി തരണം. ഇനി 3 കൊല്ലം കൂടി ഉള്ളു സാർ. ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ല, ഒരു മെമ്മോ പോലും കിട്ടിയിട്ടില്ല ഇതുവരെ. റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുമ്പോൾ ഓർക്കാൻ ഒരു ഓർഡർലി റൂം മാർച്ചുണ്ടായിരുന്ന ആഗ്രഹമുണ്ട്. മരിക്കുന്നിടം വരെ അതെന്റെ മനസ്സിൽ നിന്ന് പോയില്ല സാർ. അങ്ങനെ പറഞ്ഞാ പറ്റുമോ സുധാര? എല്ലാത്തിനും അതിന്റേതാ. സർവീസിൽ കയറുമ്പോ നമ്മൾ എല്ലാവരും ചൊല്ലുന്ന ഒരു സത്യവാചകമുണ്ട്, പോലീസ് ഓത്ത്. മാർച്ച് വേണ്ട, അതൊന്ന് ഉരുവിട്ടാ മതി. ഞാൻ പറയാ സാർ, ഞാൻ സുധാകരൻ നായർ ഇന്ത്യ രാജ്യത്തോടും വ്യവസ്ഥാപിതമായ ഇന്ത്യൻ ഭരണഘടനയോടും വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും കേരള സംസ്ഥാന പോലീസ് സേനയിലെ ഒരംഗമെന്ന നിലയിൽ സത്യസന്ധമായും
നിഷ്പക്ഷമായും ആത്മാർത്ഥമായും ജനസേവനം നടത്തുമെന്നും പക്ഷഭേദം, സ്വജനപ്രീതി, വിദ്വേഷം, പ്രതികാര ബുദ്ധി എന്നിവയ്ക്ക് അതീതമായി എന്റെ മോൾ എം ബി എക്ക് ചേരാൻ ഇന്നലെ ബാംഗ്ലൂർക്ക് പോയി. ബസ് കയറ്റി വിടാൻ ചെന്നപ്പോൾ കൂടെയുള്ളതൊക്കെ വലിയ വലിയ ആൾക്കാരെ മക്കളാണ്. ബസ് വിടുന്നതിന് മുൻപ് തിരിച്ചു പോയിക്കോളാൻ എന്നെ നിർബന്ധിച്ചപ്പോൾ എനിക്ക് ആദ്യം പിടികിട്ടില്ല. പിന്നെ മനസ്സിലായി അവൾക്ക് നാണക്കേടാ സാറെ പോലീസ് സാറിൻ്റെ മോളാന്ന് പറയാൻ. അവളുടെ കൂട്ടുകാർക്കിടയിൽ ഈ കാക്കൊരു കുറച്ചില്ല. ഡ്യൂട്ടിയുടെ തിരക്കിനിടയിൽ അവൾ വലുതാകുന്നത് കാണാനുള്ള സമയം കിട്ടിയില്ല. എൻ്റെ മോളെ ഒന്ന് അടുത്തറിയാനുള്ള സമയം പോലും കിട്ടിയില്ല. ഒന്നിനുള്ള സമയം കിട്ടിയില്ല. പക്ഷേ ഇതെൻ്റെ കൂട്ടുകാരനാ സാറ്. ഇതിനെ അവൾ തള്ളി പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പോലീസുകാരുടെ പട്ടിയുടെ വിലയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇതങ്ങ് ദേഹത്തോട്ട് കയറുമ്പോഴുള്ള അഭിമാനമുണ്ടല്ലോ, അത് വേറെ ഒന്നിനും തരാൻ പറ്റില്ല സാറേ. അന്ന് റബേക്കയുടെ ഫ്ലാറ്റിൽ വെച്ച് നമ്മൾ സംസാരിച്ച കാര്യം ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് അതൊന്ന് റെക്കോർഡിക്കലാക്കണം. സാധാരണ ക്യാമ്പ് ഓഫീസിൽ വെച്ചാണ് അത് ചെയ്യുന്നത്. ഇതിപ്പോ അന്ന് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യണം. അത് ഞാൻ ആന്റണിയോട് വളരെ പ്രൈവറ്റ് ആയിട്ട് പറഞ്ഞ കാര്യമാണ്. ആന്റണി അറിയണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നത് കൊണ്ട് പറഞ്ഞ കാര്യം. മറ്റാർക്കും അത് അറിയില്ല. ഒരു ഒഫീഷ്യൽ പേർപ്പസിനും അത് ഉപയോഗിക്കില്ലെന്ന് ആന്റണി എനിക്ക് ഉറപ്പ് തന്നിരുന്നു. കാര്യങ്ങൾ അന്നത്തെ പോലെ അല്ല. ഐ നീഡ് ടു ഹാവ് ദാറ്റ് അഗൈൻ. ഐ എം സോറി. റബേക്ക, കോഓപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ ഐ മൈറ്റ് ഹാവ് ടു അറസ്റ്റ് യു. അങ്ങനെ ഒരു ഭീഷണിയുടെ ടോൺ എടുത്ത് നിങ്ങൾക്ക് എന്നെ കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ആര്യന്റെ മരണത്തിന് ഉത്തരവാദി കണ്ടെത്തണമെന്നുള്ള അന്നത്തെ എന്റെ റിക്വസ്റ്റ് ആണ് നിങ്ങൾക്ക് റെക്കോർഡിക്കലാക്കേണ്ടതെങ്കിൽ ഐ എം റെഡി. പക്ഷേ അന്ന് ഞാൻ കാണിച്ച വിഷ്വൽ അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നോ. അതിനുവേണ്ടി നിങ്ങൾക്ക് എൻ്റെ മൊബൈൽ സീസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ആ വിഷ്വൽ നിങ്ങൾക്ക് കിട്ടില്ല ഒരിക്കലും. റബേക്ക, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൾ. അയ്യേ, ഇങ്ങനെ പറയാൻ പോകുന്നേ? ഞാൻ ഒരു നല്ല പോലീസ് ഓഫീസറല്ല. ഒരു നല്ല പോലീസ് ഓഫീസർ എങ്ങനെയൊക്കെ ആകണമെന്ന് എനിക്കറിയുമില്ല. ഇന്നിപ്പോൾ ഈ ഗാലൻ്ററി അവാർഡ് വാങ്ങി ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തന്നെ അറിയാം, എന്നെപ്പോലൊരു ബിലോ ആവറേജ് ഓഫീസർക്ക് ഇത് എത്രമാത്രം അൺഡിസേവിംഗ് ആണെന്നുള്ളത്. അമിത വിനയമല്ല സത്യം. എല്ലാ വിജയങ്ങൾക്കും പിന്നിലുള്ള ശക്തി എന്നുള്ള ക്ലീഷ്യസ് സ്റ്റേറ്റ്മെൻ്റ് പറയുന്നില്ലെങ്കിലും ഒരു അല്പം വ്യക്തിപരമാകാതെ എന്നെ സംബന്ധിച്ചത് പൂർണ്ണമാകില്ല. എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വന്നു പോയിട്ടുള്ളത് ഫ്രണ്ട്സായിരുന്നു. പറയാനും പങ്കുവയ്ക്കാനും അവരേ ഉള്ളൂ എന്നറിഞ്ഞപ്പോൾ മുറുകെ പിടിക്കാൻ നോക്കി വിട്ടുപോകാതിരിക്കാൻ. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞു. ചിലരെ തിരഞ്ഞു പിടിക്കാൻ ശ്രമിച്ചു, കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരിക്കൽ ഞാൻ ശ്രമിക്കുപോലും ചെയ്യാതെ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു സുഹൃത്ത് കടന്നു. മറ്റെല്ലാവർക്കും ഇടയ്ക്ക് എവിടെയോ എന്നെ ബോറടിച്ചപ്പോൾ എൻ്റെ കുറവുകളെപ്പോലും മടുത്തു പോകാതിരുന്നു എൻ്റെ ഒരേ ഒരു സുഹൃത്ത്. എപ്പോൾ വേണമെങ്കിലും എനിക്ക് കയറി ചെല്ലാവുന്നു. ഏത് പാതിരാക്കി ഞാൻ വിളിച്ചാലും ഏത് അപകടത്തിൽപ്പെട്ടാലും ഞാൻ ദാ എത്തിയടാ എന്നുറപ്പു തരാൻ കഴിയുന്ന, പകരം വയ്ക്കാൻ കഴിയാത്ത സുഹൃത്ത്. ഈ ഗാലൻ്ററി അവാർഡ് പോലും അവനെനിക്ക് വെച്ചു നീട്ടിയതാണ്. ഒരു തീവ്രവാദിയും ഞാൻ കൊന്നിട്ടില്ല, അതിന് തക്ക ബ്രില്യൻസും എനിക്കില്ല. അത് ചെയ്തത് അവനാണ്. അവൻ അവകാശപ്പെട്ടതാണിത്. അവൻ അവകാശപ്പെട്ടതാണ് കുറേ കാലം കൂടി എനിക്ക് തിരികെ കിട്ടിയ എൻ്റെ ഒരുപാട് ഒരുപാട് നല്ല ദിവസങ്ങൾ. കളഞ്ഞുപോയ സുഹൃത്തുക്കളുടെ ലിസ്റ്റിലേക്ക് അവൻ്റെ പേരും ചേർക്കപ്പെടരുത് എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. ലൈഫിൻ്റെ ഏതെങ്കിലും ഒരു ക്രോസ് റോഡിൽ വെച്ച്
വഴി പിരിയാൻ കണ്ടുമുട്ടിയവരല്ല നമ്മൾ. അങ്ങനെ പിരിഞ്ഞാലും മറ്റൊരു ക്രോസ് റോഡിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടേണ്ടവരാണ് നമ്മൾ. നമുക്ക് ഒരുമിച്ച് നടക്കാം. എവിടെ വഴി അവസാനിക്കുന്നുവോ അവിടെ വരെ. ആന്റണി മോസസ്, മൈ ഫ്രണ്ട്, മൈ ബ്രദർ, പ്ലീസ് കം ഔട്ട് ടു ദ സ്റ്റേജ് ആൻഡ് ടേക്ക് ദിസ്. നിനക്കുള്ളതാടാ, നിനക്ക് മാത്രം. ഇതാണ് ആ വൈറ്റൽ ക്ലൂ എങ്കിൽ, ഇത് കണ്ടിട്ടാണ് ഞാൻ പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുള്ളതെങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. ഗ്യാലൻട്രി അവാർഡിന്റെ ക്രെഡിറ്റ് എന്നിലേക്ക് പോകരുന്ന് ആരോ ആഗ്രഹിച്ചിരുന്നു. അതാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാവണം ഞാൻ നിന്നെ വിളിച്ചത്. പക്ഷെ അതുപോലെ ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് റബേക്കയല്ലേ? നോ, ആരിന് കിട്ടിയ റെസ്പെക്ട് അങ്ങനെ തന്നെ നിൽക്കണമെന്ന് മാത്രമേ അവൾക്കുള്ളൂ. ഇഷ്ടപ്പെട്ട ഒരാൾ പോയപ്പോൾ അയാൾക്ക് വേണ്ടി ചെയ്യാൻ, അയാൾക്ക് വേണ്ടി പിടിച്ചു വയ്ക്കാം. അവളുടെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം വേറെ ഒരു ഉദ്ദേശവും അവൾക്കിതിലില്ല. എന്ന് പറയുമ്പോൾ ഫംഗ്ഷൻ ആര്യൻ പറയാനിരുന്നത് ഇതാണെന്ന് ഏതോ ഒരാൾക്കറിയാമായിരുന്നു. ഞാൻ ആദരിക്കപ്പെടരുതെന്ന് നിർബന്ധമുള്ള ഏതോ ഒരാൾക്ക് ഇപ്പോഴത്തെ എനിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത മറഞ്ഞു നിൽക്കുന്ന ഏതോ ഒരു ശത്രുവിന്. പ്രൊഫഷണൽ ഷാർപ്പ് ഷൂട്ടർ ആദ്യമുള്ള ടാർഗറ്റ് നിൽക്കുന്ന ലൊക്കേഷൻ പരിചയപ്പെടാം. അതിന്റെ ഓരോ ആംഗിളും ഞങ്ങൾ സ്റ്റേജും ഗ്രൗണ്ടും. പക്ഷെ ഇതൊട്ടും ഫേവറബിൾ അല്ല. മാത്രമല്ല, സി ക്രോസ് വെന്റിലേഷൻ ഉള്ള ബിൽഡിംഗ് ആണ്, സ്ഥിരമായി കാറ്റുണ്ടാകും. ഇത്ര ദൂരത്തു നിന്നുള്ള ഗൺഷോട്ട് ആകുമ്പോൾ കാറ്റ് ലൈൻ ഓഫ് ഫയറിനെ വല്ലാതെ ബാധിക്കും. ഉന്നം തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ബാലിസ്റ്റിക് എക്സ്പേർട്ടിന്റെ അഭിപ്രായത്തിൽ ഈ ബിൽഡിംഗ് തന്നെ ആവാനാണ് സാധ്യത കൂടുതൽ. അതെനിക്കറിയില്ല, ബട്ട് ജസ്റ്റ് ലുക്ക് അറൗണ്ട്. എസ്കേപ്പ് ചെയ്യാൻ ഒരു ഈസി റൂട്ട് പോലും ഇല്ല. പെർഫെക്റ്റ്. ഇത്രയും നല്ലൊരു ഓപ്ഷൻ ഉള്ളപ്പോൾ അതുപോലൊരു സ്ഥലം എന്തിനു തിരഞ്ഞെടുക്കണം സാർ? ഈ ഫ്ലാറ്റിലെ ആൾ താമസം ഇല്ലല്ലോ. ഇല്ല, ഇതിന്റെ പണി പൂർത്തിയായിട്ടില്ല. സ്റ്റേജിലേക്കുള്ള ബെറ്റർ വ്യൂ ടാർഗറ്റിനോട് കുറെ കൂടെ അടുത്ത്. എങ്ങനെയാ നിങ്ങളുടെ മോഡസ് ഓപ്പറാൻഡി? ഫയർ ചെയ്യാൻ ഏറ്റവും സൗകര്യമുള്ള പൊസിഷൻ തിരഞ്ഞെടുക്കും. ഇതാണ് ബിൽഡിംഗ് എങ്കിൽ ദിസ് വിൽ ബി ദ പൊസിഷൻ. കഴിവതും ഇവന്റിന്റെ തലേന്ന് തന്നെ ഇവിടെ ടാർഗറ്റ് എത്തിക്കഴിഞ്ഞാൽ വി വെയിറ്റ് ഫോർ ദ റൈറ്റ് മൊമെന്റ്. ഇവിടെ മുതൽ ഗൺ പോയിന്റ് ഇദ്ദേഹത്തെ പിന്തുടർന്നുണ്ടാവും. അപ്പോ ഇതാണ് ആദ്യത്തെ അവസരം. നോ, ഒന്ന് പിന്നിലേക്ക് പോകാമോ? യെസ്. സി, ഇതാണ് ഫസ്റ്റ് ഗിവൻ ഓപ്പർച്യൂണിറ്റി. 45 seconds കംപ്ലീറ്റ്ലി അൺപ്രൊട്ടക്റ്റഡ്. മുമ്പിൽ ഒരു തടസ്സവും ഇല്ലാതെ ഏതൊരു പ്രൊഫഷണൽ ഷാർപ്പ് ഷൂട്ടറും ഈ പോയിന്റിൽ ഫയർ ചെയ്തിരിക്കും. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈ അവസരം ഉപയോഗിക്കാതിരുന്നത്? ഐ ഡോണ്ട് അണ്ടർസ്റ്റാൻഡ് സാർ. പക്ഷെ ഒന്നും ഉറപ്പാണ്, ഇതുപോലത്തെ ഒരു അവസരം ഞങ്ങൾ വിട്ടാളില്ല. വി വോണ്ട് വെയിറ്റ്. ഏറ്റവും വലിയ ബുദ്ധി, കൊല നടക്കുന്ന സമയത്ത് കൊലയാളി ഇവിടെ ഉണ്ടായിരുന്നില്ല. ഫയറിങ്ങിൻ്റെ സമയത്ത് ഇവിടെ ഒരു ഷൂട്ടർ ഉണ്ടായിരുന്നില്ല. ടൈമർ ഗൺ മുൻകൂട്ടി സെറ്റ് ചെയ്ത് വയ്ക്കാവുന്ന റൈഫിൾ. ടാർഗറ്റ് വന്ന് നിൽക്കും എന്ന് ഉറപ്പുള്ള സ്ഥലത്തേക്ക് ഉന്നം വെച്ച് ഗൺ ഓർമ്മിക്കുക. മോസ്റ്റ് മോഡേൺ വെപ്പണാണ്. അതിൻ്റെ പാർട്സ് പല തവണയാണ് ഷിപ്പിൻ്റെ വരുത്തി ആയുധങ്ങളെക്കുറിച്ച് അറിവുള്ള ഒരാൾക്ക് അസംബിൾ ചെയ്തെടുക്കാം. പിന്നീട് റിമോട്ട് കൺട്രോളിൽ ഗണ്ണിൽ വെക്കുന്ന സിം കാർഡിൻ്റെ പാർട്ട്നേഴ്സും ഉപയോഗിച്ച് മൊബൈൽ ഫോൺ കൊണ്ട് എവിടെ നിന്ന് വേണമെങ്കിലും കൃത്യസമയത്ത് ഓപ്പറേറ്റ് ചെയ്യാം. റൈഫിൻ്റെ അടുത്ത് ഷൂട്ടർ ഉണ്ടാകണമെന്നില്ല. അയാൾ എവിടെ നിന്ന്? ഫയറിംഗ് നടന്നിരിക്കുന്നത് ആ ബിൽഡിങ്ങിൽ നിന്നാകാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളൊന്ന് ആ ബിൽഡിംഗ് മാത്രം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു? സർ, ബാലിസ്റ്റിക് എക്സ്പേർട്ട് പറഞ്ഞതനുസരിച്ച്. ബാലിസ്റ്റിക് എക്സ്പേർട്ട് പറഞ്ഞത് എന്താണെന്ന് നിങ്ങളുടെ തന്നെ ടീം കണ്ടെത്തിയിട്ടുണ്ട്. പ്ലീസ് കോൾ ഇൻ സർ. ഉറപ്പ് പോരെങ്കിൽ അയാൾ തന്നെ നേരിട്ട് പറയും. യെസ് ശ്രീകുമാർ, ടെൽ അസ്.
അന്ന് ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്ത അനുസരിച്ച് സ്റ്റേഡിയത്തിനടുത്തുള്ള ഏതോ ഒരു ബിൽഡിംഗിൽ നിന്നാണ് ഗൺഷോട്ട് വന്നതെന്ന കൺക്ലൂഷനിലാണ് എത്തിയത്. പക്ഷേ വലതുവശത്തുള്ള ബിൽഡിംഗിൽ നിന്നാവാനാണ് കൂടുതൽ സാധ്യത എന്ന് ഞാൻ സാറിനോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ രാഖി മാഡം പറയുമ്പോഴാണ് ആ ബിൽഡിംഗിലേക്ക് പോലീസ് ടീം പോയിട്ട് തന്നെയില്ലെന്ന് ഞാൻ അറിയുന്നു. ഇവർ കോൺസെൻട്രേറ്റ് ചെയ്തത് ഇടതുവശത്തെ ബിൽഡിംഗിൽ മാത്രമാണ്. ബട്ട് ഓഫ് കോഴ്സ് അവിടെ നിന്ന് ഒരാൾ ഓടിപ്പോകുന്നത് സാർ കണ്ട നിലയ്ക്ക് അങ്ങനെ ഒരാളുണ്ടോ എന്ന കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഇദ്ദേഹം. ആ ബിൽഡിംഗിന് കീഴിൽ ഒരു കാർ കിടന്നതിന് ഐ വിറ്റ്നസ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അതുണ്ട്. പക്ഷേ അത് ഏതൊരു ഇന്റലിജന്റ് ക്രിമിനലിനും ചെയ്യാവുന്ന ബേസിക് ബുദ്ധിയാണ്. എനിക്ക് ഈ ടീമിൽ തന്നെ തുടരണമെന്ന് ആഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ടീം ലീഡർ വേറെ ആയിരിക്കണം. ഹലോ, ഗുഡ് മോർണിംഗ് സർ. വിഷ്ണുവാണ്. ബ്ലൂ കാറുകളുടെ കംപ്ലീറ്റ് ലിസ്റ്റ് കിട്ടി. ഉടമസ്ഥരുടെ ഡീറ്റെയിൽസ് കൊടുത്തു. സംശയിക്കത്തക്കതായിട്ടൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നേ ഉള്ളൂ. കഴിഞ്ഞ 3 മാസമായി ഇവിടെ ഒരു ബ്ലൂ കാർ പോലീസ് കസ്റ്റഡി കിടപ്പുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കണമെങ്കിൽ സാറിന് അറിയാലോ, അത് ഡിപ്പാർട്ട്മെന്റിലുള്ള ആർക്കെങ്കിലും പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ സർ, ലിസ്റ്റ് എടുത്തപ്പോൾ കണ്ടതുകൊണ്ട് അറിയിച്ചേ ഉള്ളൂ. വി ആർ വെയിറ്റിംഗ് ഫോർ യുവർ ആൻസേഴ്സ്. ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കാൻ എനിക്ക് അനുവദിച്ച സമയത്തിൽ ഇനിയും 2 ദിവസം കൂടി ബാക്കിയുണ്ട്. ആ 2 ദിവസത്തിനുള്ളിൽ ഞാൻ എല്ലാ ഉത്തരങ്ങളും തരാം. എല്ലാം. ഹൗ ക്യാൻ വി ട്രസ്റ്റ് യു? ടു ബി ഓണസ്റ്റ്, ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നത് നിങ്ങൾ ആരെയോ സേവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൽ 3 പേർ இருக்காங்கன்னு யோசிப்போம்ல. அப்போ ரஹ்மான் இதுல இன்வால்வ். பாடி டைம். அரா. காடி வந்தானேடா. கட்டா கட்டல வந்தானே. എന്താ ആകെ അൺടൈഡി ആയി കിടക്കുന്നത്? ഓ മാരി കൊണ്ടോ. ഇവനെ പറ്റി தெரிஞ்சிக்கல. ஃபர்ஸ்ட் டைம் மீட் பண்ணும்போது கூட என்ன பண்றான்? வானவில் தோழரா? எமிரேட்ஸில் നിന്ന് ஒரு ஆஃபர் உண்டு. மிக்கவர் அது ഞാൻ அக்செப்ட் ചെയ്യും. அதாகும்போ കൊച്ചി ദുബായ് സെക്ടറിൽ തന്നെയാണ്. 100 lakhs and better money. Which also means കൂടുതൽ സമയം ഞാൻ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരിക്കും. സ്റ്റാർട്ടിങ് കേട്ടല്ലേ യാ യാര് കൂട റൂ ഞാൻ കൂടെ തങ്ങുകാണ്. അപ്പൊ ഇല്ലെന്നാണ് சொன்னங்க. ഒരു யார் வரணும் கேக்க போறானோ. Bloody long time, boy. Not in the mood. I'll fix your drink. Nada nadakudinga. Varani. What? Come on, Tony. എനിക്ക് മനസ്സിലാവുന്നില്ല. What's happening? Go! Get out! Is this some kind of joke? അത് ബെറ്റർ ഓപ്ഷൻ വല്ലതും കിട്ടിയോ? That's it. അതാണ് കാര്യം അല്ലേ? ரஹ்மான் தெரியுமா அந்த மேட்டர்? தெரியல. ஏன்னா அதான் ஒன்றும் புரியல. ஆனால் ரஹ்மானுக்கு தெரியாது தான் நினைக்கிறேன். ஏன்னா அவர் யாருமே கூட இல்லைன்னு தானே சொன்னார். ஆனால் ஸ்டார்டிங்கில் ஒரு அவசானத்தை பேஜ் பாக்கியம் அதை பூரிப்பிக்கின்றது. ആക്സിഡന്റ് ഉണ്ടായ ദിവസം
നിന്റെ ഫോണിലേക്ക് വന്ന കോൾസിന്റെ ലിസ്റ്റ്. ഇതാണ് ആക്സിഡന്റിന് തൊട്ടു മുമ്പ് ഞാൻ നിനക്ക് ചെയ്ത കോൾ. 1700 എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞത് നിന്റെ വോയിസ് മെയിൽ ബോക്സിലേക്കാണ് പോയത്. കറക്റ്റ്? സർവീസ് പ്രൊവൈഡറുടെ സെർവറിൽ എൻ്റെ ആ ശബ്ദം ഭദ്രമായ റെക്കോർഡറാണ്. ഈച്ച് ആൻഡ് എവറി വേർഡ്. സ്റ്റാർട്ടിംഗ് ഓൾറെഡി വോയിസ് വോയിസ് റേഡിയോയുടെ പേരടക്കമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, പക്ഷെ അതുമാത്രം നീ എൻ്റെ അടുത്ത് നിന്ന് മറച്ചു പിടിച്ചു. നിനക്ക് വേണ്ടത് തെളിവുകളായിരുന്നു. എങ്ങനെ, എന്തിന്? അത് കണ്ടെത്താൻ നിനക്ക് ആന്റണി മോസസിനെ തന്നെ വേണമായിരുന്നു. ഒരു ആന്റണി മോസസ് പ്രതിയെ രക്ഷിക്കാൻ എല്ലാ വാതിലുകളും അടച്ചു പൂട്ടിയപ്പോൾ വേറൊരു ആന്റണി മോസസിനെ ഉപയോഗിച്ച് നീ അത് ഓരോന്നും വീണ്ടും തുറന്നു. യു ആർ എ ബ്രില്യന്റ് പോലീസ് ഓഫീസർ ഫർഹാൻ. ഇനി ദ വെരി ലാസ്റ്റ് പേജ്. ഓപ്പൺ യുവർ വോയിസ് മെയിൽ ബോക്സ്. April 22nd, 9:47 PM. മെഡിലാ മോടാ? ഐഫോണില്ല, വോയിസ് മെയിൽ ഇരുക്ക. Next time, lock the door. Calling bell adikkada carry varan freedom ullavar life illundengil prathiyichu. Tony, who's there? Privacy il interfere cheyanalla irunnathu. Ini ingotte oru varam undavillathathu kondu kandittu povanu therini. Aryan, I can explain, Aryan. Not interested. Mumbil kanda karyathinu explanation avashyamilla. What's happening here? നിന്റെ ലൈഫ് നിന്റെ ഇഷ്ടം. ഒരു വാക്ക് നിനക്ക് എന്നോട് പറയാമായിരുന്നു. ഇതിൻ്റെ പേരിൽ ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് വെക്കില്ലായിരുന്നു ഞാൻ. ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ അറിയാത്ത കാര്യങ്ങളിൽ ഇനി എന്തെല്ലാം പെടുമെന്നാണ് എൻ്റെ സംശയം. ഇതുപോലൊന്നും മനസ്സിൽ കണ്ടാണ് ഒരു ഗാലണ്ടറി അവാർഡ് നീ എനിക്ക് ദാനം തന്നതെന്ന് ഉൾപ്പെടെ. പ്രതികൾക്ക് പേടി സ്വപ്നം, നോട്ടോറിയസ് മർദ്ദനമുറ, ആളും തരവും നോക്കാതെ കൺട്രോൾ ഇല്ലാത്ത ഡേഞ്ചറസ് വയലൻസ്, റാസ്കൽ മോസസ്, എല്ലാം വേറൊരു ആണത്തമില്ലായ്മ മറയ്ക്കാനുള്ള ഒന്നാം തരം മുഖംമൂടി. What's your problem, man? പെണ്ണ് വേണ്ടാന്ന് വെച്ചതും റാസ്കൽ മോസസിന്റെ പൗരുഷമായി കരുതി ആരാധിച്ചവരും മണ്ടന്മാർ. നമ്മൾ തമ്മിൽ ഇനി സംസാരിക്കില്ല. പക്ഷെ ഒരു ACP കാണിച്ചു കൂട്ടുന്ന ക്രിമിനൽ ടെൻഡൻസിക്ക് പിന്നിലുള്ള യഥാർത്ഥ കാരണം അറിഞ്ഞാൽ എന്ത് ചെയ്യണം? അതേ സിറ്റിയിലുള്ള മറ്റൊരു ACP. അതിനും ഉണ്ടാവുമല്ലോ ഡിപ്പാർട്ട്മെന്റിൽ ചില പ്രോട്ടോകോൾ. കുഴപ്പം കാണിച്ചിരിക്കും ടോണി. I'm telling you. I'm parrot to idu kettile. Did you hear that? Department la ninde velayum down. Colleagues ninne nee engane face cheyum? Salute inna oru olum ninne okki kaliyaakku. The gay police officer. Anne raathri muluvan you tried him on the phone. Oru vaadu avana vilichittum aalu phone eduthilla. Oru idilu respond cheyadayappo namukku urappay. Aalu endo kulappathinulla porpaadaanu. ഞാനൊരു നല്ല പോലീസ് ഓഫീസർ അല്ലേ.
ഒരു നല്ല പോലീസ് ഓഫീസർ എങ്ങനെയൊക്കെ ആവണം എന്ന് എനിക്കറിയയില്ല. ഇന്നിപ്പോൾ ഈ ഗാലൻഡറി അവാർഡ് വാങ്ങി ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തന്നെ അറിയാം, എന്നെപ്പോലൊരു ബിലോ ആവറേജ് ഓഫീസർക്ക് ഇത് എത്രമാത്രം അൺഡിസേവിങ് ആണെന്നുള്ളത്. എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വന്നു പോയിട്ടുള്ളത് ഫ്രണ്ട്സായിരുന്നു. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പം എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞു. ഒരിക്കൽ ഞാൻ ശ്രമിക്കുപോലും ചെയ്യാതെ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു സുഹൃത്ത് കടന്നു. മറ്റെല്ലാവർക്കും ഇടയ്ക്ക് എവിടെയോ എന്നെ ബോറടിച്ചപ്പോൾ എൻ്റെ കുറവുകളെപ്പോലും മടുത്തു പോകാതിരുന്ന എൻ്റെ ഒരേ ഒരു സുഹൃത്ത്. എപ്പോൾ വേണമെങ്കിലും എനിക്ക് കയറി ചെല്ലാവുന്ന, ഏത് പാതിരാക്കി ഞാൻ വിളിച്ചാലും, ഏത് അപകടത്തിൽപ്പെട്ടാലും ഞാൻ ദാ എത്തിയട എന്ന് ഉറപ്പ് തരാൻ കഴിയുന്ന, പകരം വയ്ക്കാൻ കഴിയാത്ത സുഹൃത്ത്. ഈ ഗാലൻഡറി അവാർഡ് പോലും അവൻ എനിക്ക് വെച്ച് നീട്ടിയതാണ്. ഒരു തീവ്രവാദിയും ഞാൻ കൊന്നിട്ടില്ല, അതിന് തക്ക ബ്രില്യൻസും എനിക്കില്ല. അത് ചെയ്തത് അവനാണ്. അവൻ അവകാശപ്പെട്ടതാണിത്. കളഞ്ഞുപോയ സുഹൃത്തുക്കളുടെ ലിസ്റ്റിലേക്ക് അവൻ്റെ പേരും ചേർക്കപ്പെടരുത് എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. ലൈഫിൻ്റെ ഏതെങ്കിലും ഒരു ക്രോസ് റോഡിൽ വെച്ച് വഴി പിരിയാൻ കണ്ടുമുട്ടിയവരെല്ലാം നമ്മൾ, അങ്ങനെ പിരിഞ്ഞാലും മറ്റൊരു ക്രോസ് റോഡിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടേണ്ടവരാണ് നമ്മൾ. നമുക്ക് ഒരുമിച്ച് നടക്കാം. தெரியல, எனக்கு ஒரு டவுட் என்னன்னா, இது அவர் தெரியறதுக்கு இந்த இன்ஃபர்மேஷன் தெரியறதுக்கு முன்னாடி பேசினதா இல்ல தெரிஞ்சதுக்கு அப்புறம் பேசினதா? ப்ளீஸ் கம் ஆன் டு தி ஸ்டேஜ். காய் அது இல்ல ஃபாஸ்ட் இருக்குடா. அதா அவ வந்து முன்னாடி வந்து காட்டி இருக்கா போல. ஆரியன் வேற யாருக்கும் கொடுத்துட்ட இல்ல. எனக்கு போல இங்கன ஒரு அன்ஆஃபிஷியல் விசிட் அல்லங்க அன்ஆஃபிஷியல் மொழி எடுக்க நான் எக்ஸ்பெக்ட் செய்தா இல்ல. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞല്ലോ സ്റ്റേറ്റ്മെന്റ് എങ്ങും എത്താതെ പോകുന്ന ഒരു കേസായി ഇത് മാറുമെന്ന് ചിലർ സംശയം പറയുമ്പോഴും ഞാനത് വിശ്വസിക്കുന്നില്ല. എൻ്റെ അതേ അളവിൽ നഷ്ടമറിഞ്ഞ ഒരാളാണ് ഇത് അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് തെളിയാത്തൊരു കേസായി ആര്യനെ കൈവിട്ട് കളയാൻ വേറെ ആർക്ക് പറ്റിയാലും എനിക്ക് പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട്. ഐ ട്രസ്റ്റ് യു ബിക്കോസ് ആര്യൻ ട്രസ്റ്റഡ് യു. Farhan, the case is solved. അതെങ്ങനെയായാലും ചെല്ലുന്നിടത്തൊക്കെ വില കൂട്ടിത്തരുന്ന ഒരു പ്രീമിയം സ്റ്റാറ്റസ് സിമ്പിളിനപ്പുറം ഒരു ബഹുമാനവും പ്രതി ഞാൻ കണ്ടെത്തി. Yes, Farhan. I have found the culprit. ഇന്നിപ്പോ പോലീസ് ഫോഴ്സിൽ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതിയും വാങ്ങി നിൽക്കുമ്പോൾ എനിക്ക് തന്നെ അറിയാം എന്നെ പോലൊരു അവനെ കൊന്നത്. ഫർഖാനാണ് സർ, എനിക്ക് ഒരു അറസ്റ്റ് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. Assistant Commissioner Anthony Moses for the murder of Aryan John Jacob. I have all the details, sir. തിരിച്ചു വന്ന എൻ്റെ ലൈഫിൽ ഫർഹാൻ ആരുമല്ലായിരുന്നു, ആര്യൻ ആരുമല്ലായിരുന്നു. But now, I'll miss both of you. Now, I'll miss. Mumbai Police. ഞാൻ ആന്റണി മോസസ്. ഇന്ത്യ രാജ്യത്തോടും വ്യവസ്ഥാപിതമായ ഇന്ത്യൻ ഭരണഘടനയോടും വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും സത്യസന്ധമായും നിഷ്പക്ഷമായും ആത്മാർത്ഥമായും ജനസേവനം നടത്തുമെന്നും പോലീസിന്റെ അന്തസ്സിനു ചേർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെന്ന നിലയിൽ എന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങളും ചുമതലകളും നിർവഹിക്കുമെന്നും സർവാത്മന പ്രതിജ്ഞ ചെയ്യുന്നു. படம் வந்து கொஞ்சம் அந்த இது மக்கு சிரிக்காதரா, நீ என்ன சிரிச்சு வந்து ஒரு கிரைம் த்ரில்லரா தான் இருந்துச்சு.
ஸோ அப்படியே வந்து அந்த இன்வெஸ்டிகேஷன்லேயே அப்படியே கூப்பிட்டு போயிட்டு ஃபைனலாக ரிவீல் பண்ணது நல்லா இருந்தது. அப்படியே ஸ்லோவாக போச்சு. லாஸ்ட் ஒரு 20 மினிட்ஸ்லாம் என்னதான் நடக்குது, யார் ராஜா கட்சியில? பிருத்திவிராஜ் தான் கட்சியில் ரங்கமான தப்பானு உங்களெல்லாம் சந்தேகப்பட்டேன். இந்த இன்னொரு டிஸ்ட் அந்த பிருத்திவிராஜ் ரிலேட்டடா, அந்த டிஸ்ட்டை வந்து ஆல்ரெடி எனக்கு தெரியும், இதில் ஓப்பனாக சொல்கிறேன். ஏன்னா அது காரணமே நீங்கள் தான் கமெண்ட் பண்றீங்க, கமெண்ட்ல படத்துல ட்விஸ்டையும் சேர்த்து சொல்லிட்டீங்கன்னா அதுக்கப்புறம் எப்படி அது? அந்த ட்விஸ்ட் எனக்கு தெரிஞ்சிருச்சு, அதனால அதுக்கான ரீசன் ரெண்டு பேரும் பாக்கல. இந்த படம் பாருங்க, இந்த படத்துல இந்த மாதிரி ட்விஸ்ட் வரும் அப்படின்னு நீங்களே சொல்லிடுறீங்க. அதுக்கப்புறம் எப்படி நாங்கள் திருதாஜ் தான் பண்ணியிருப்பாரு அப்படின்றது கடைசியில தான் தெரியுது, அது எங்களுக்கு தெரியாது, படம் பார்க்கும்போது தான் தெரிஞ்சது. பட் அவர் ஹோம்ன்றது நல்ல வேலை, அந்த கண்ணு இவரேதான் கொலை பண்ணிட்டான்னு சொல்லி கமெண்ட்ல கமெண்ட் பண்ணும் போது பார்த்து பண்ணுங்க. மற்றபடி படம் சொல்லணும்னா கிரைம் த்ரில்லிங் அதெல்லாம் ஓகே, கொஞ்சம் மெமரி மெமரிஸோட இன்னொரு வெர்ஷன் மாதிரி தான் இருந்துச்சு. அது மாதிரி தான் இன்வெஸ்டிகேட்டிங் அதெல்லாம் ஓகே. ஜெய்சூர்யா அப்புறம் வந்து எனக்கு ஒரு சீன் மட்டும் புரியவே இல்லை, ஒருத்தர் அந்த போலீஸ் ஸ்டேஷன்ல வந்து இந்தியா இஸ் மை கண்ட்ரி அப்படிலாம் சொன்னார். அந்த சீன் எதுக்கு டைலாக் நமக்கு புரியலன்னு நினைக்கிறேன், அவர் ஏதோ தப்பு பண்ணிட்டேன்னு சொல்லி தான் கூட்டு வந்தார். இல்ல நான் என்னடா லாஸ்ட்ல பிருத்திவிராஜ் அது சொல்லிட்டு போறதுல அதுக்காக வச்சிருக்காங்க. படத்துல வந்து இன்னொரு முக்கியமான விஷயம் சொன்னா மியூசிக். நீ கூட சொன்ன ஏதோ ஒரு பொம்மை பின்னாடி பையனும் பொண்ணும் சேர்ந்த மாதிரி இவன் கண்டுபிடிச்சான். அதே மாதிரி என்ன பாக்குறேன். Few moments later. So, வந்து இன்னொரு முக்கியமான இதுனா மியூசிக் கன்வே பண்ணிருந்தாங்க பாரு, லைக் அப்படியே கொஞ்சம் கொஞ்சமா மியூசிக் போட்டு ஸ்லோவா கொஞ்சம் ஒரு டெப்த் எடுத்துட்டு போனாங்க பாரு. எனக்கு நாலு மியூசிக் வந்து அதுக்கேத்த மாதிரி சேடா போட்டுட்டு அதையே ரிப்பீட் பண்ண மாதிரி. அதுவும் இல்லாம அந்த நம்ம ஸ்டார்டிங்ல சொன்னல, ஏன்டா மேக்கப் மேன ஃபர்ஸ்ட் போடுறாங்க, அது கடைசி வரைக்கும் அவருக்கு அந்த இது ஃபாலோ பண்ணாங்க. கண்ணுல அந்த ரெட் இருக்கிறது வந்து கடைசி வரைக்கும் ஃபாலோ பண்ணுவாங்க. அது ஸ்டார்டிங் ஃபுல்லா ரெட் இருந்தது, போக போக கொஞ்சம் ஒயிட் வந்தது, கடைசியா அவர் சொன்னார்ல லாஸ்ட் பேஜ் நீங்க தான், அப்போ வந்து ஓரளவுக்கு ஹீல் ஆன மாதிரி காட்டினாங்க. அது கண்டினியூட்டி பயங்கரமா இருந்தது. ஆனா இவரு பயங்கரமான வில்லனா இருந்துக்கிறாரு பாஸ்ட்ல, ரோக் போலீஸா இருந்தது. நான் யாருன்னு எனக்கு தெரியணும்ன்றதுக்கு இன்வெஸ்டிகேட் பண்ணி எப்பா கடைசி. நம்மளோட சஜஷன் சொல்லணும்னா இந்த வாரம் வந்து என்னோட சஜஷன் யாரோட படம் பார்த்தோன்னா அவர் இந்த படத்துல நடிச்சிருக்காரு. அவரெல்லாம் சந்தேகப்பட்டோம். சாரி அவர் கொடுத்த மொழி அந்த மாதிரி கண்டுபிடிச்சிட்டாங்க. கடைசியா ஹோட்டல் உட்காந்து ஆம்பளை எடுத்து வாயில வச்சாரு பத்தியா பையன் அந்த மாதிரிதான். சோ அவரோட படம் தான் சொல்ல போறோம். சரியான படம் அது துருவங்கள் 16. எஸ் அதே மாதிரிதான், இது கிரைம். ஆமா ஒரு பயங்கரமான இன்வெஸ்டிகேஷனா இருக்கும், சூப்பரான ட்விஸ்ட் இருக்கும், நல்ல படம், கன்வின்சிங்கா இருக்கும். பாருங்க. அதே மாதிரி இந்த படம் யாருன்னா பார்த்துருந்தீங்கன்னா பார்த்துருந்தோன்னு கமெண்ட் பண்ணுங்காதீங்க, யாருக்குன்னா சஜஸ்ட் பண்ணி. அண்டு கமெண்ட்ஸை பார்த்து பண்ணுங்க, ஒரு படம் சஜஸ்ட் பண்ணீங்கன்னா ஸ்பாயில் பண்ணுறாதீங்க. டெலிட் பண்ணி எனக்கு நாங்கள் பார்க்கணுங்கிறது, எனக்கு அவங்க சர்ப்ரைஸ் பண்ணுங்கிறது அவங்களே சொல்லிடுறாங்க. நீங்களே சொல்லிடுறீங்க. சப்ஸ்கிரைப்.